വേനലിങ്ങനെ ചുട്ട് പൊള്ളിക്കൊണ്ടിരിക്കുകയാണ്. സൂര്യൻ്റെ ചൂട് ഓരോ ദിവസം ചെല്ലുന്തോറും ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ എ സികളെ കുറിച്ചുള്ള വീഡിയോ ആണ് കേട്ടോ. എ സിയെ കുറിച്ചുള്ള വില വിവരങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ വേണ്ടി പോകുന്നത്. എറണാകുളത്ത് പാലാരിവട്ടം ബൈപ്പാസിന് തൊട്ടടുത്തുള്ള QRS എന്ന് പറയുന്നൊരു ഷോപ്പിലെ എ സികളുടെ വില വിവരങ്ങളാണ് ഇന്നത്തെ വീഡിയോൻ്റെ സബ്ജക്റ്റ് കേട്ടോ. അപ്പോൾ കേരളത്തിലുള്ള എല്ലാവരും ഈ പറയുന്ന പോലെ എ സി വാങ്ങാനായിട്ട് ഇപ്പോൾ എന്താ പറയുക ഓടി നടക്കുന്ന ഒരു ടൈമാണ്. കാരണം ഒരു മാർച്ച് എന്നൊക്കെ പറയുന്ന ഒരു മാസം, മാർച്ച് ഏപ്രിൽ കേരളത്തിലെ ഏറ്റവും ചൂട് കൂടിയ മാസങ്ങളിലൊന്നാണ്. അപ്പോൾ കൂടുതൽ ഞാൻ പറയുന്നില്ല, നമുക്ക് QRSൽ പോയിട്ട് എ സിയുടെയും അതുപോലെ തന്നെ എയർ കൂളറിൻ്റെയൊക്കെ വില കാര്യങ്ങൾ എല്ലാം നമുക്ക് നോക്കാം, ചെക്കൗട്ട് ചെയ്യാം. അപ്പോൾ നേരെ നമുക്ക് ഷോറൂമിലേക്ക് പോകാം. ഈ കാണുന്നതാണ് നമ്മുടെ ഷോറൂം. QRS എന്നാണ് ഷോറൂമിൻ്റെ പേര്. എറണാകുളത്ത് തന്നെ ഏറ്റവും വലിയ ഒരു ഇലക്ട്രോണിക് ഗ്രൂപ്പുകളിലൊന്നായ ഗ്രൂപ്പാണ് നമ്മുടെ QRS. എല്ലാ ബ്രാൻഡ് എ സികളും നമുക്കിവിടെ ഉണ്ട്. അപ്പോൾ നേരെ നമുക്ക് ഷോറൂമിൽ പോയിട്ട് അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളും എല്ലാം കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. QRSൻ്റെ ഉള്ളിൽ നമ്മൾ എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്നതൊക്കെ ഫ്രിഡ്ജുകളല്ലേ ബ്രോ? അതെ, ഓക്കെ. അപ്പോൾ ഡബിൾ ഡോർ ഫ്രിഡ്ജുകളാണല്ലേ. അപ്പോൾ ഫ്രിഡ്ജുകളുടെ വീഡിയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഡൗൺ ചെയ്താൽ മതി. നമ്മൾ QRSലെ ഫ്രിഡ്ജുകളുടെ ഡീറ്റെയിൽ ആയിട്ടുള്ള പ്രൈസ് വില വിവരങ്ങൾ പറഞ്ഞുകൊണ്ടുള്ള വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തംബ്നെയിലിൽ നിങ്ങൾ കണ്ട പോലെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ എ സിയുടെ സെക്ഷനിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ QRSൻ്റെ എ സിയുടെ ലൈനപ്പ് അല്ലേ? അതേപോലെ താങ്കളുടെ പേര് സച്ചിൻ അല്ലേ? അപ്പോൾ സച്ചിനായിരിക്കും നമുക്ക് എ സിയുടെ വിലയും കാര്യങ്ങളും ഡീറ്റെയിൽസും എല്ലാം പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാ കമ്പനികളുടെ ലൈനപ്പും ഉണ്ട്. സാംസങ്, ലോയിഡ്, പാനസോണിക്, LG, വോൾട്ടാസ്, ബ്ലൂ സ്റ്റാർ, ഗോദ്രേജ്, ഡേക്കിൻ, ഹെയർ, പാനസോണിക് തുടങ്ങി എല്ലാ തരത്തിലുള്ള എ സികളുടെയും ആ ഒരു ലൈനപ്പ് നമുക്കിവിടെ QRSൽ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അത് മാത്രമല്ല, ഞാൻ പറയാൻ വിട്ടുപോയി, നമുക്ക് കൂളർ ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഈ പറയുന്ന പോലെ തന്നെ എയർ കൂളറുകളും ഉപയോഗിക്കുന്ന ഒരുപാട് ആളുകൾ ഈ ഒരു വേനൽക്കാലത്തുണ്ട്. അപ്പോൾ കൂളറിൻ്റെ എല്ലാ തരത്തിലുള്ള ഒരു ലൈനപ്പുകളും കാര്യങ്ങളുണ്ട്. ആദ്യം നമുക്ക് എ സിയുടെ വില നമുക്ക് നോക്കിയിട്ട് നേരെ നമുക്ക് ഈ പറയുന്ന പോലെ കൂളറിലേക്ക് നമുക്ക് വരാം. അപ്പോൾ ബ്രോ ആദ്യം തന്നെ നമുക്ക് ഈ ഒരു ബ്രാൻഡിൽ സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? ഇത് ഏതാണ് ഈ ഇരിക്കുന്നത്? അത് IFB ആണ്. IFB ആണല്ലേ? ഓക്കെ. IFB എങ്ങനെയാണ് സ്റ്റാർട്ടിംഗ് പ്രൈസ് എങ്ങനെയാണ് വില വരുമ്പോഴത്തേക്ക് നമുക്കൊരു 29-28 ആ റേഞ്ചൊക്കെ നമുക്ക് 1 ടൺ സ്റ്റാർട്ടിംഗ് വരുന്നത്. ഓക്കെ. 29,000-28,000 രൂപ ആ ഒരു റേഞ്ചിൽ സ്റ്റാർട്ട് ചെയ്യും. നമുക്കിപ്പോൾ എന്തെങ്കിലും സ്പെഷ്യൽ ഓഫർ ഉണ്ടോ? സമ്മർ കൂൾ ഓഫറോ അങ്ങനെ ഒരുപാട് എല്ലാവരും പ്രൊവൈഡ് ചെയ്യുന്നുണ്ടല്ലോ. ഓഫർ റേറ്റ് ആണ് ഞാൻ പറഞ്ഞത്. ഓഫർ ഇട്ടിട്ടുള്ള റേറ്റ് ആണ് ഇപ്പോൾ പറഞ്ഞത് അല്ലേ? ഓക്കെ ഫൈൻ. അപ്പോൾ ഇത് നോർമൽ സീസണിലൊക്കെ വരുമ്പോഴത്തേക്ക് ഒരു 30 ആ റേഞ്ച് ഒക്കെ ആയിരിക്കും സ്റ്റാർട്ടിംഗ് റേഞ്ച് വരുന്നത്. ഇപ്പോൾ വരുമ്പോഴത്തേക്ക് നമുക്ക് ഇപ്പോൾ സ്പെഷ്യൽ ഓഫർ സീസണിലേക്ക് ഓഫർ വരുന്നുണ്ട്. അപ്പോൾ ആ റേറ്റ് ആണ് നമുക്ക് ഇപ്പോൾ ഒരു 29-28 ആ റേഞ്ചിലേക്ക് വരുന്നത്. അപ്പോൾ 28,000 രൂപ ഉള്ള ഒരു AC ആണ്. ഇതിൻ്റെ ഇക്കോ ഇൻവെർട്ടർ മോഡലാണല്ലേ? അതെ അതെ. എത്ര ടണ്ണാണിത്? 1 ടൺ ആണ് വരുന്നത്. 1 ടൺ അല്ലേ? 1 ടൺ ഉണ്ട്, 1.5 ടണ്ണും ഉണ്ട്. വരുമ്പോഴത്തേക്ക് 1.5 ടണ്ണിൻ്റെ ആണ്. എന്തെങ്കിലും സ്പെഷ്യാലിറ്റി ഉണ്ടോ ഈ ഒരു മോഡലിൽ? സ്പെഷ്യാലിറ്റി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഗ്യാസാണ് ഇത് യൂസ് ചെയ്യുന്നത്. പിന്നെ ഇൻവെർട്ടർ ടെക്നോളജി ആയതുകൊണ്ട് തന്നെ കറണ്ട് കൺസപ്ഷൻ പൊതുവെ കുറവായിരിക്കും വരുന്നത്. പിന്നെ നേരത്തെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നോൺ ഇൻവെർട്ടർ ഉണ്ടായിരുന്നപ്പോഴത്തേക്ക് അതിനൊരു കട്ട് ഓഫ് റീസ്റ്റാർട്ട് ഒക്കെ വരുമ്പോഴത്തേക്ക് അതിന് കറണ്ട് കൂടുതൽ വരും അല്ലേ? ഇപ്പോൾ വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇൻവെർട്ടർ ടെക്നോളജിയാണ് എല്ലാം പൊതുവെ കൂടുതൽ യൂസ് ചെയ്യുന്നത്. അതിനനുസരിച്ചുള്ള കറണ്ട് കൺസപ്ഷനേ വരുള്ളൂ. ഓക്കെ. അപ്പോൾ R32 എന്ന് പറയുന്ന ഒരു ഗ്യാസ് റെഫ്രിജറൻ്റ് ആണ് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് എക്കോ ഫ്രണ്ട്ലി ആണ്. വീട്ടിലാണെങ്കിലും നമ്മൾ യൂസ് ചെയ്താൽ വേറെ രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഭാവിയിലേക്കൊന്നും നമുക്ക് വരത്തില്ല. ഇത് അതിൻ്റെ ഔട്ട്ഡോർ യൂണിറ്റ് ആണല്ലേ? IFBയുടെ ഔട്ട്ഡോർ യൂണിറ്റ് ആണ്. 1 ടൺ ACയുടെ ഔട്ട്ഡോർ യൂണിറ്റ് ആട്ടോ ഇരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ബ്രാൻഡിലേക്ക് പോകാം അല്ലേ? പിന്നെ വരുന്നത് ലോയിഡിൻ്റെ ഉണ്ട്. ലോയിഡിൽ വരുമ്പോഴത്തേക്ക് നമുക്ക് 3 സ്റ്റാറും ഉണ്ട്, 5 സ്റ്റാറും ഉണ്ട് 1 ടണ്ണിൽ. പിന്നെ 2 ടണ്ണും ഉണ്ട് അതിന്റെ റേഞ്ച് കപ്പാസിറ്റി വരുമ്പോഴത്തേക്ക്. ലോയിഡ് എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ പ്രിഫർ ചെയ്യുന്ന ഒരു ബ്രാൻഡായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. മിത്സുബിഷി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലോയിഡ് പ്രിഫർ ചെയ്യുന്നത്. എങ്ങനെയാണ് വില എങ്ങനെയാണ് തുടങ്ങുന്നത്? നമുക്ക് ലോയിഡ് താഴ്ന്ന വിലയെന്ന് പോകാം. സ്റ്റാർട്ടിംഗ് വരുന്നത് 1 ടൺ 3 സ്റ്റാർ ആണ്. അത് വരുമ്പോഴത്തേക്കും ഒരു 28,500 ഒക്കെ വരും. 28,500 അല്ലേ? 28,500. പിന്നെ 5 സ്റ്റാർ വരുമ്പോഴത്തേക്ക് ഒരു 33,500 ആ റേഞ്ചിലേക്ക്. 33,500 അല്ലേ? അപ്പോൾ നിങ്ങളുടെ ഒരു അഡ്വൈസ് അനുസരിച്ച് നമ്മൾ 3 സ്റ്റാർ ആണോ 5 സ്റ്റാർ ഏതാ പ്രിഫറബിൾ ഏതാണ് എടുക്കാൻ? നമുക്കിപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓഫീസ് യൂസിനൊക്കെ വരുമ്പോഴത്തേക്ക് ഒരു 12 hours മേലോട്ട് യൂസ് വരുമ്പോഴത്തേക്കാണ് 5 സ്റ്റാർ കൂടുതൽ പ്രിഫർ ചെയ്യുന്നത്. അല്ലാണ്ട് വീട്ടിലേക്കുള്ള യൂസ് ഒക്കെ ആണെങ്കിൽ ഒരു 3 സ്റ്റാർ ഒക്കെ മതിയാവും. 4 മണിക്കൂർ 6 മണിക്കൂറൊക്കെ വർക്കിംഗ് ഉള്ളതെന്നുണ്ടെങ്കിൽ നമുക്കൊരു 3 സ്റ്റാർ യൂണിറ്റ് മതിയാവും. ഓക്കെ ഫൈൻ. അപ്പോൾ ഈ ഇരിക്കുന്ന ആട്ടോ 3 സ്റ്റാർ. ഇതും ഈ പറയുന്ന പോലെ R32 ഗ്യാസാണ് യൂസ് ചെയ്യുന്ന. 100% കോപ്പർ കോയിലാണ് അല്ലേ ഈ ലോയിഡിൽ വരുന്നത്? 100% കോപ്പർ കോയിലാണ്. ഒരുപാട് ആളുകൾ കോപ്പർ കോയിലുള്ള AC ബ്രാൻഡുകൾ ഉണ്ടോ എന്നൊക്കെ നമ്മളോട് പ്രത്യേകിച്ചും നമ്മുടെ മുന്നേ ഉള്ള വീഡിയോസിലൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ലോയിഡിന്റെ എല്ലാം കോപ്പർ കോയിലാണ്. IFB വരുമ്പോൾ എങ്ങനെയാണ്? എല്ലാ ബ്രാൻഡിലും ഇപ്പോൾ കോപ്പറാണ് യൂസ് ചെയ്യുന്നത്. എല്ലാ ബ്രാൻഡിലും കോപ്പറാണ് യൂസ് ചെയ്യുന്നത്. 100% കോപ്പറാണ്. കാരണം നേരത്തെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അലൂമിനിയം കോയിലായിരുന്നു യൂസ് ചെയ്തുകൊണ്ടിരിച്ചത്. ഇപ്പോൾ എന്ന് വെച്ചാൽ കോപ്പറാണ്. അലൂമിനിയത്തിന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കും അതിൽ വിള്ളൽ വീഴാനോ പൊട്ടി
പോകാനൊക്കെ ചാൻസ് കൂടുതലാണ്. കൂളിംഗും കുറവായിരിക്കും. കോപ്പർ കണ്ടന്റ് വരുമ്പോഴത്തേക്ക് വെച്ചാൽ സേഫ്റ്റി ആണ് അത്. ഇപ്പൊ ഇതിൽ വരുമ്പോഴത്തേക്ക് ഇന്നർ ഗ്രൂഡ് എന്നും പറഞ്ഞൊരു കോപ്പർ ഇതിലൊക്കെ യൂസ് ചെയ്യുന്നുണ്ട് ചില ബ്രാൻഡിൽ. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൂടുതൽ നമുക്ക് കൂളിംഗ് എഫിഷ്യൻസി കൂട്ടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ കുറച്ച് കണ്ടന്റ് ആണ് ഇതിൽ യൂസ് ചെയ്യുന്നത്. 100% കോപ്പർ ആണതുകൊണ്ട് തന്നെ നമുക്ക് കൂളിംഗ് നല്ല പെർഫെക്റ്റ് ആയിരിക്കും, അടിപൊളിയായിട്ട് കിട്ടും. ഓക്കെ. പിന്നെ അടുത്ത നമ്മൾ എൽ ജിയിലേക്കാണല്ലേ നമ്മൾ പോകുന്നത്? എൽ ജിയുടെ ഉണ്ട്. എൽ ജിയുടെ എത്ര മോഡൽസ് ഉണ്ട് ബ്രോ? എൽ ജിയുടെ നമുക്ക് 4 മോഡൽസ് ആണ്. 1 ടൺ തന്നെ 2 മോഡൽ വരുന്നുണ്ട് 3 സ്റ്റാറിൽ. പിന്നെ 5 സ്റ്റാർ വരുന്നുണ്ട്. ഇത് 1.5 ടൺ 5 സ്റ്റാർ 3 സ്റ്റാർ വരുന്നുണ്ട്. പിന്നെ 4 മോഡൽസ് ആണ് നമുക്ക് എൽ ജിയുടെ ഷോ. എൽ ജി വരുമ്പോഴത്തേക്ക് നമുക്കൊരു 31,500 1 ടൺ 3 സ്റ്റാർ സ്റ്റാർട്ടിങ്. അത് തന്നെ 5 സ്റ്റാറിലേക്ക് വരുമ്പോഴത്തേക്ക് ഒരു 37-38 ആ റേഞ്ചിൽ വരും അല്ലേ? 5 സ്റ്റാറും 3 സ്റ്റാറും തമ്മിൽ ഏകദേശം ഒരു 6,000 രൂപ 7,000 രൂപയുടെ വ്യത്യാസമുള്ളൂ. അപ്പൊ ഏതെടുക്കുന്നതായിരിക്കും കുറച്ചുകൂടി? നേരത്തെ പറഞ്ഞ സംഭവം തന്നെ നമുക്ക് യൂസേജ് അനുസരിച്ചാണ്. ഒരു 12 മണിക്കൂറിന് മേലോട്ടുണ്ടെങ്കിൽ 5 സ്റ്റാർ എടുക്കണമെങ്കിൽ നമുക്ക് കുറച്ച്. പക്ഷെ ആൾക്കാരുടെ ഇടയിൽ ഒരു തെറ്റിദ്ധാരണയാണ്. അതായത് 5 സ്റ്റാർ AC എടുക്കുവാണെങ്കിൽ നമുക്ക് ഈ പറയുന്ന കറണ്ട് ബില്ലിൽ നമുക്ക് ഗണ്യമായിട്ടുള്ള കുറവ് സംഭവിക്കും എന്നുള്ളൊരു തെറ്റിദ്ധാരണ പൊതുവെ ആളുകളിലുണ്ട്. അതായത് 5 സ്റ്റാർ കുറച്ച് കറണ്ടേ വലിക്കത്തുള്ളൂ, അങ്ങനെയുള്ള ഒരു തെറ്റായ ഒരു ധാരണ ആയിരിക്കാം. എനിക്ക് അറിയത്തില്ല അതിനെ കുറിച്ച്. തെറ്റിദ്ധാരണ അല്ല, മെയിൻ ആയിട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഇതിന്റെ യൂണിറ്റ് എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഇപ്പൊ ഇതിന്റെ 3 സ്റ്റാർ യൂണിറ്റ് വരുമ്പോഴത്തേക്കും 680 വരുന്നത് പെർ ഇയറിലേക്ക്. അതിന് 5 സ്റ്റാറിന്റെ എടുത്ത് നോക്കി 5 സ്റ്റാർ വരുമ്പോൾ 571 വരുന്നത്. ഏകദേശം ഒരു 100 യൂണിറ്റിന്റെ വ്യത്യാസം വരുന്നുണ്ട്. ഓക്കെ, ഫൈൻ. അത് ഇതേപോലെ തന്നെയാണ്. നമുക്ക് ഇപ്പൊ യൂസേജ് അനുസരിച്ചാണ് 8 ഹവേഴ്സിന്റെ ഇതാണ് കാൽക്കുലേഷൻ ഇപ്പൊ ഇത് യൂണിറ്റ് എടുത്തിരിക്കുന്നത്. അതിൽ കൂടുതൽ യൂസേജ് വരുമ്പോഴത്തേക്കും 5 സ്റ്റാറിന് കുറച്ചുകൂടി ബെനിഫിറ്റ് കിട്ടുള്ളൂ. ഓക്കെ, ഫൈൻ. അപ്പോൾ ഈ ഇരിക്കുന്ന കേട്ടോ എൽ ജിയുടെ മോഡലുകൾ നമുക്ക് ഉള്ളത്. ഇതിനെല്ലാം ഈ പറയുന്ന പോലെ ഇത് സ്പെഷ്യൽ ഓഫർ പ്രൈസ് ആണല്ലേ നമ്മൾ കൊടുത്തിട്ടുള്ളത്? അതെ അതെ അതെ. സീസൺ ആയതുകൊണ്ടാണ് നമുക്ക് സ്പെഷ്യൽ പ്രൈസ് ഇട്ടിട്ടുള്ളത്. ഓക്കെ ബ്രോ. പിന്നെ അടുത്ത് നമുക്ക് വോൾട്ടാസ് ആണല്ലേ? വോൾട്ടാസിന് എനിക്ക് തോന്നുന്നു ഒരുപാട് കേരളത്തിൽ മൂവ്മെന്റ് ഉള്ള ഒരു മോഡലാണ് വോൾട്ടാസ് അല്ലേ? സ്റ്റോക്ക് കുറെ തീർന്നുകൊണ്ടിരിക്കുന്നതാണ്. ഔട്ടാണ്. എങ്ങനെയാണ് വില? എങ്ങനെയാണ് വോൾട്ടാസിന്റെ വരുമ്പോഴത്തേക്കും 1 ടൺ 3 സ്റ്റാർ വരുന്നത് ഒരു 29,000 29,000 രൂപയുള്ള അല്ലേ? ഓക്കെ. പൊതുവെ മറ്റു ബ്രാൻഡുകളിൽ നിന്ന് കുറച്ച് വില കുറവാണെന്ന് അല്ലേ വോൾട്ടാസ്? അതുകൊണ്ടായിരിക്കും ആളുകൾ കൂടുതലും വോൾട്ടാസ് എന്ന് പറഞ്ഞ് പ്രിഫർ ചെയ്യുന്നത്. പിന്നെ ടാറ്റ പ്രൊഡക്റ്റ് ആണ്, ഇന്ത്യൻ ബ്രാൻഡാണ്. കൺസെപ്റ്റിലേക്ക് വരുമ്പോഴത്തേക്കും ടാറ്റ, ഗോദ്രേജ് അങ്ങനെയുള്ള കുറച്ച് പ്രൊഡക്റ്റ് ഒക്കെ കൂടുതൽ ആൾക്കാർ നോക്കുന്നത്. അപ്പോൾ ഇനി നേരെ നമ്മൾ അടുത്ത രാജാവിലേക്ക് വരികയാണ്, ബ്ലൂ സ്റ്റാർ. ഒരുപാട് ആളുകൾ ബ്ലൂ സ്റ്റാറിന്റെ എന്താ പറയാ അല്ലെ പ്രിഫർ ചെയ്യുന്ന, അല്ലെങ്കിൽ AC വാങ്ങുമ്പോൾ തീർച്ചയായും പ്രിഫർ ചെയ്യുന്ന ബ്രാൻഡുകളൊന്നാണ് ബ്ലൂ സ്റ്റാർ. പ്രീമിയം ആണ്. ഓക്കെ. എല്ലാം ഇൻവെർട്ടർ മോഡൽസ് ആണ്. ഓക്കെ, ഫൈൻ. എന്താണ് അപ്പോൾ ഇതിന്റെ വില എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് ബ്ലൂ സ്റ്റാർ? ബ്ലൂ സ്റ്റാറിൽ വരുമ്പോഴത്തേക്കും നമുക്ക് സ്റ്റാർട്ടിംഗ് റേഞ്ച് 1 ടൺ 3 സ്റ്റാർ 33 വരും. 33,000 രൂപ വരും അല്ലേ? ഓക്കെ. അപ്പോൾ ഒരു ബ്രാൻഡുകൾ നമ്മൾ ഏകദേശം ഒരു 2-3,000 രൂപയുടെ വ്യത്യാസങ്ങളെ വരുന്നുള്ളൂ അല്ലേ? ഏകദേശം അത്രേ വരുന്നുള്ളൂ. പിന്നെ ഇതൊക്കെയെന്ന് വെച്ചാൽ പ്രീമിയം ബ്രാൻഡാണ്, അതിനനുസരിച്ചുള്ള റേറ്റ് അവർ കൊടുക്കുള്ളൂ. തീർച്ചയായിട്ടും ഒരുപാട് മൂവ്മെന്റ് ഉള്ള നല്ലൊരു കൂളിംഗ് കമ്പനിയാണ് ബ്ലൂ സ്റ്റാർ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ AC ആണ് ഒരു കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. ബ്ലൂ സ്റ്റാർ, ഡെയ്ക്കിൻ അങ്ങനെയുള്ള കുറച്ച് ബ്രാൻഡാണ്. അല്ല, ഇവര് മൂന്നും ആണല്ലോ എനിക്ക് തോന്നുന്നു ഏറ്റവും മാർക്കറ്റിൽ ഏറ്റവും നല്ല AC ഇതായിരിക്കും ബ്ലൂ സ്റ്റാറും. മിത്സുബിഷി, ഡൈക്കിൻ, ബ്ലൂ സ്റ്റാർ അങ്ങനെയാണ് റാങ്കിങ് വരുന്നത്. എന്നാണ് എൻ്റെ വിശ്വാസം. എനിക്ക് അറിയത്തില്ല, അങ്ങനെ അല്ലാന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യാട്ടോ നിങ്ങൾ. എൻ്റെ ഒരു അറിവ് മാത്രമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നമ്മൾ ഗോദ്രേജിലേക്ക് പോകാലോ നമുക്ക്? ഓക്കെ, ഫൈൻ. അപ്പോൾ ഗോദ്രേജ് വരുമ്പോഴത്തേക്കും 1 ടൺ 5 സ്റ്റാർ ഉണ്ട്, 3 സ്റ്റാർ ഉണ്ട്. 1.5 ടൺ തന്നെ 2 മോഡൽ വരുന്നുണ്ട് 3 സ്റ്റാറിൽ. 1 ടൺ 3 സ്റ്റാർ നമുക്ക് സ്റ്റാർട്ടിംഗ് വരുന്നത് 27,500 വരുന്നത്. 27,500 1 ടൺ 3 സ്റ്റാർ അല്ലേ? അത് തന്നെ 5 സ്റ്റാർ വരുമ്പോഴത്തേക്കും 34 റേഞ്ച് വരും. 1.5 ടൺ വരുമ്പോഴും 34, 35 1.5 ടൺ നമുക്ക് 3 സ്റ്റാർ ആണല്ലോ. 3 സ്റ്റാറിലാണ് വരുന്നത്. എല്ലാം കോപ്പർ കോയിലല്ലേ ഗോദ്രേജിന്റെ നമുക്ക് വരുന്നത്? കോപ്പർ കോയിലാണ്, 100% കോപ്പർ വരുന്നത്. പിന്നെ കോയിലിന് തന്നെ ഫിൻസ് കോട്ടഡ് ആണ് വരുന്നത്, ബ്ലൂ ഫിൻസ് കോട്ടഡ് വരുന്നത്. ഐസ് കട്ട പിടിച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് കൂളിംഗ് സ്റ്റെബിലൈസ് ചെയ്യും AC തന്നെ അല്ലേ? പിന്നെ വേറൊരു സംശയം എനിക്ക് ചോദിക്കാനുണ്ട്. നമുക്കിപ്പോൾ ഒരു നോർമൽ ആയിട്ടുള്ള ഒരു ബെഡ്റൂമിൽ എങ്ങനെയാണ് നമുക്ക് ടണ്ണേജ് കണക്കാക്കുന്നത് നിങ്ങൾ? അത് 1 ടൺ ഏറ്റവും കൂടുതൽ പ്രിഫറബിൾ ആയിട്ടുള്ളത് 140 സ്ക്വയർ ഫീറ്റ് വരെയാണ്. 140 സ്ക്വയർ ഫീറ്റ് വരെ 1 ടൺ മതി. അതിന് മേളിലോട്ട് ഇപ്പൊ ഒരു 180 സ്ക്വയർ ഫീറ്റ് വരെ നമുക്ക് 1.5 ടൺ യൂസ് ചെയ്യാം. ഓക്കെ. അതനുസരിച്ച് ആ ഒരു ഇതനുസരിച്ച് സൈസ് അനുസരിച്ചാണ് നമുക്ക് ടണ്ണേജ് വ്യത്യാസം വരുന്നത്. മാറ്റി കൊടുക്കുക. 140 ഇപ്പൊ ഫ്ലാറ്റുകളിലേക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെയിൽ കൂടുതലുള്ള സ്ഥലത്തേക്കൊക്കെ ആണെങ്കിൽ 140 ഉള്ളെന്നുണ്ടെങ്കിലും 1.5 ടൺ വെക്കുന്നത് കുറച്ചുകൂടി പ്രിഫറബിൾ. കൂളിംഗ് എഫിഷ്യൻസി കൂട്ടാൻ വേണ്ടിയിട്ട്. ഇപ്പൊ നമ്മൾ കുറഞ്ഞ ടണ്ണേജിൽ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു നമുക്ക് കറണ്ട് ബില്ല് ഇരട്ടി ആവാനുള്ള സാധ്യത. ഇരട്ടി ടൈമിൽ AC വർക്ക് ചെയ്യും അല്ലെ? റൂം ടെമ്പറേച്ചർ അനുസരിച്ച് നമുക്ക് ടണ്ണേജ് വ്യത്യാസം വന്നില്ലെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് പമ്പ് ചെയ്യും. പിന്നെ ബോർഡ് കാര്യങ്ങൾക്കൊക്കെ കംപ്ലൈന്റ് വരും. കട്ട് ഓഫ് ആവാനുള്ള
ടൈമിൽ വ്യത്യാസങ്ങൾ വരും അല്ലേ? ഓക്കെ. എക്സ്ട്രാ വർക്ക് AC എടുക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് കറക്റ്റ് ആയിട്ടുള്ള നിങ്ങളുടെ അറ്റ്മോസ്ഫിയർ പറഞ്ഞു കൊടുത്തിട്ട് ടെക്നീഷ്യൻസ് ഉണ്ട് അല്ലേ നിങ്ങളുടെ കയ്യിൽ? എല്ലാം സർവീസ് ടെക്നീഷ്യൻ ആണ്. നമുക്ക് ഓരോ ബ്രാൻഡ് വൈസ് ആണ് ടെക്നീഷ്യൻ അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്തു തരും അല്ലേ? ഈ ഗോദ്രേജ് ഇയോൺ ടെക്നോളജി എന്താണത്? ചാർജ്ഡ് ഇയോൺ ടെക്നോളജി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഓരോ ബ്രാൻഡിലും ഓരോ ടെക്നോളജീസ് ആണ് വരുന്നത്. കൂളിംഗ് എഫിഷ്യൻസി കൂട്ടാൻ വേണ്ടിയിട്ട് ഓരോ മോഡിലേക്ക് മാറ്റിയിട്ട് കൊടുക്കും. ഇപ്പൊ നമുക്കിപ്പോ ഡൈക്കിലേക്ക് വരുമ്പോഴത്തേക്ക് എക്കോണോ മോഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനാണ് വരുന്നത്. സ്ലീപ്പ് മോഡ് ഉണ്ട്. അങ്ങനെ ഓരോ ഫംഗ്ഷൻസാണ് വരുന്നത്. നമുക്ക് റിമോട്ടിലനുസരിച്ച് മാനുവലായിട്ട് നമുക്ക് മാറ്റിയിട്ട് കൊടുക്കാവുന്നതാണ്. ഓക്കെ ഫൈൻ. അപ്പോൾ ഇനി അടുത്തത് നമ്മൾ ഡൈക്കിൻ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നില്ലല്ലോ അല്ലേ? ഇല്ല. അപ്പോൾ ഡൈക്കിന് എങ്ങനെയാണ് പ്രൈസ്? ഡൈക്കിൻ വരുമ്പോഴത്തേക്ക് നമുക്കിപ്പോൾ ഇരിക്കുന്ന 110 3 സ്റ്റാർ വരുമ്പോൾ 34 രൂപ വരുന്നത്. 110 3 സ്റ്റാർ 34,000 രൂപയാണല്ലേ സ്റ്റാർട്ട് ചെയ്യുന്നത്? അതെ. ഓക്കെ. ഡൈക്കിൻ ബ്ലൂ സ്റ്റാർ അങ്ങനെ വരുന്നത് റേഞ്ച് മേളിൽ താഴത്തോട്ട്. അപ്പോൾ നമുക്ക് 1.5 ടൺ വരുമ്പോൾ എന്ത് വരും? 1.5 വരുമ്പോഴത്തേക്കും 39 38 39,000 രൂപ വരെ വരും അല്ലേ? ഓക്കെ. അപ്പോൾ AC എനിക്ക് തോന്നുന്നു ഏറ്റവും നല്ലൊരു ടോപ്പിൽ നിൽക്കുന്ന 2 ബ്രാൻഡുകളാണ് ബ്ലൂ സ്റ്റാർ, ഡൈക്കിനാണ് നമ്മൾ നോക്കുന്നത്. ഇത് 1.5 ടൺ അല്ലേ? ഇതെല്ലാം ഇൻവെർട്ടർ ടെക്നോളജിയുള്ള ACs ആണല്ലേ? ഇപ്പൊ ഈ ഒരു സീസണിൽ എല്ലാം ഇൻവെർട്ടർ ഉള്ളത് മാത്രമേ കൂടുതൽ ഇൻവെർട്ടർ ടെക്നോളജി മാത്രമേ ഉണ്ടാവുള്ളൂ. കാരണം നോൺ ഇൻവെർട്ടർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കറണ്ട് കൂടുതൽ പമ്പ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ആൾക്കാർ ഇനി കൂടുതൽ ഇൻവെർട്ടർ ടെക്നോളജീസ് യൂസ് ചെയ്യുള്ളൂ. അപ്പോൾ നമുക്കിപ്പോൾ ഇരിക്കുന്ന സ്റ്റോക്കുകൾ മൊത്തം ഇൻവെർട്ടർ മാത്രമേ ഉള്ളൂ അല്ലേ? മൊത്തം ഇൻവെർട്ടർ ആണ് ഇപ്പോൾ. ഓക്കെ ഫൈൻ. അപ്പോൾ ഇതാണ് ആ ഒരു ഡൈക്കിൻ്റെ പ്രൈസ് റേഞ്ച് നമുക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത് നമ്മൾ കടക്കാൻ പോകുന്നത് ഹയറിലേക്കാണ് അല്ലേ? അപ്പോൾ ഹയറിൽ വരുമ്പോഴത്തേക്ക് നമുക്ക് 110 3 സ്റ്റാർ വരുന്നത് 28 29 2 റേഞ്ച് വരുന്നത്. 28 29 അതിന് 1.5 ടൺ വരുമ്പോഴത്തേക്കും 34 35 വരും അല്ലേ? അപ്പോൾ ഇതിൽ വ്യത്യാസപ്പെട്ടിട്ട് DC ഇൻവെർട്ടർ ടെക്നോളജി നേരിട്ടാണ്. അതെന്താണ് അവർ ഉദ്ദേശിക്കുന്നത്? DC ഇൻവെർട്ടർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇപ്പോൾ നേരത്തെ ഉണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡയറക്റ്റ് ഡ്രൈവിൻ്റെ തന്നെ വരുന്നത് കൺവേർട്ടബിൾ ആയിട്ടുള്ള മോഡലാണത്. അതിൻ്റെ എന്തോ ഒരു ടെക്നോളജി സംഭവങ്ങളാണ് ഉദ്ദേശിക്കുന്നത് അല്ലേ? അപ്പോൾ ഹെയർ അങ്ങനെയാണ് ടണ്ണേജ് അനുസരിച്ച് മാറ്റാവുന്ന ഓപ്ഷനുണ്ട്. പിന്നെ ഏറ്റവും വെറൈറ്റി ആയിട്ട് ഇവിടെ യുറേക്ക ഫോബ്സിൻ്റെ AC ഇരിക്കുന്നുണ്ട്. ഞാൻ അധികം ഇതുവരെ എനിക്ക് തോന്നുന്നു ഞാൻ ആദ്യമായിട്ടാണ് യുറേക്ക ഫോബ്സിൻ്റെ ഒരു AC ഞാൻ കാണുന്നത് കേട്ടോ. ഈ ഇരിക്കുന്നത് യുറേക്ക ഫോബ്സ് ആണ്. പിന്നെ ഇത് വേൾപൂൾ അല്ലേ? വേൾപൂളിൻ്റെ ഇരിക്കുന്നുണ്ട്. എങ്ങനെയാണ് വേൾപൂളും ഫോബ്സും എങ്ങനെയാണ് വില വരുന്നത്? ഫോബ്സിൻ്റെ വരുമ്പോഴത്തേക്ക് 26,900 വരുന്നത്. അത്രേ വരുന്നുള്ളൂ അല്ലേ? സെയിം തന്നെയാണ് വേൾപൂളും വരുന്നത്. 26,900. എനിക്കൊന്ന് ഏറ്റവും കുറഞ്ഞ ഒരു വിലയിൽ കിട്ടാൻ പറ്റിയ ACകളൊന്നാണ്. ബഡ്ജറ്റ് റേഞ്ചാണ്. ഇൻവെർട്ടർ ടെക്നോളജി. എത്ര ടണ്ണേജ് ആണ് വരുന്നത്? 1 ടൺ ആണ്. അപ്പോൾ ഇപ്പോൾ പെട്ടെന്ന് നിങ്ങൾക്ക് വീട്ടിലേക്ക് ചെറിയ ആവശ്യങ്ങളൊക്കെ കാരണം വീട്ടിൽ ഒരു 2 മണിക്കൂറൊക്കെ രാത്രി മാത്രം നിങ്ങൾക്ക് ഇടാൻ വേണ്ടിയിട്ടാണെങ്കിൽ നിങ്ങൾ വലിയ ബ്രാൻഡിലേക്ക് പോകേണ്ട ആവശ്യമില്ല. ഈ പറയുന്ന പോലെ വേൾപൂളും ഫോബ്സും ഇത് രണ്ടും കോപ്പർ കോയിലല്ലേ? അതെ. കോപ്പറാണ്. പിന്നെ ഇതിൽ വരുമ്പോഴത്തേക്ക് 3D കൂൾ ടെക്നോളജി വരുന്നത് ഈ വേൾപൂൾ അല്ലേ? അതായത് 3 സൈഡിൽ നിന്നാണ് അതിന്റെ സക്ഷൻ വരുന്നത്. പിന്നെ ഒറ്റ സൈഡിൽ നിന്ന് കൂളിംഗും വരുന്നുണ്ട്. മറ്റേതൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ടോപ്പിൽ നിന്ന് തന്നെ എരിക്കോൾ സക്ഷൻ ചെയ്തിട്ട് കൂൾ ചെയ്യുന്നുണ്ട്. 3 സൈഡാണ്. അതാണ് 3D കൂൾ ടെക്നോളജി വരുന്നത് പറയുന്നത്. ഓക്കെ. അപ്പോൾ വേൾപൂളാണ്. അതിൻ്റെ ഇൻഡോർ യൂണിറ്റ് നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു ഷേപ്പിലാണ്, വ്യത്യസ്തമായിട്ടുള്ള ഒരു ക്യൂട്ട് ഷേപ്പിലാണ് നമ്മൾ അവർ ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ AC-യുടെ ഒരു കാര്യങ്ങൾ. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് ഏകദേശം ഒരു 28-30 ഇടയ്ക്കാണ് നമ്മളിപ്പോൾ കണ്ട എല്ലാ മോഡലും. അപ്പോൾ EMI ഒക്കെ ആയിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഡൗൺ പേയ്മെന്റ് അല്ലെങ്കിൽ മന്ത്ലി EMI എങ്ങനെയായിരിക്കും? നമുക്ക് ഫിനാൻസിൽ ജനറൽ ആയിട്ടുള്ള ഒരു കാൽക്കുലേഷൻ പറഞ്ഞാൽ മതി. കാർഡ് കസ്റ്റമർ ആണെങ്കിൽ നമുക്കിപ്പോൾ 10 to 12 12 അങ്ങനെ കുറെ സ്കീം വരുന്നുണ്ട്. പിന്നെ 80 സ്കീം ഉണ്ട്. അതൊക്കെ വരുമ്പോഴത്തേക്ക് ഏകദേശം ഡൗൺ പേയ്മെന്റ് ആയിട്ട് നമുക്കൊരു 1,800 രൂപയൊക്കെ സീറോ സ്കീമുണ്ട്. 1,800 രൂപ സീറോ സ്കീമിൽ അടച്ചാൽ മതി. ബജാജിന്റെ EMI ആയിട്ട്. ബജാജിലുണ്ട്, HDB ഉണ്ട്. ഓക്കെ ഫൈൻ. പിന്നെ വരുമ്പോൾ മന്ത്ലി എത്ര വരും? മന്ത്ലി ഏകദേശം ഒരു 2,300 ആ റേഞ്ചേ വരും. 3,000 രൂപ റേഞ്ചേ വരുന്നുള്ളൂ അല്ലേ? ഓക്കെ. അപ്പോൾ ഈസി ആയിട്ട് ഇപ്പോൾ സാധാരണക്കാർക്കും വാങ്ങിക്കാൻ പറ്റാവുന്ന ഒരു വിലയിലുള്ള ഫിനാൻസ് ആണ് ഇവർ പറയുന്ന QRSകാർ. എനിക്കൊന്ന് വളരെ ഈസി ആയിട്ട് നമുക്കൊക്കെ അപ്പോൾ ഒരു വീട്ടിൽ പണ്ടത്തെ കാലത്തൊക്കെ AC എന്ന് പറഞ്ഞാൽ ലക്ഷറിയാണ്. പക്ഷേ ഇന്ന് അതൊരു ആവശ്യമായിട്ട് മാറിയിരിക്കുകയാണ്. കാരണം കേരളത്തിൽ എങ്ങും ഇപ്പോൾ നിൽക്കാൻ പറ്റാത്ത അത്ര ചൂട് കൂടിയിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ഇവരിപ്പോൾ പറയുന്ന ഒരു ഫിനാൻസ് സ്കീമൊക്കെ തരുവാണെങ്കിൽ എല്ലാവർക്കും നമുക്ക് വീട്ടിൽ AC വാങ്ങിച്ച് പിടിപ്പിക്കാവുന്നതേ ഉള്ളൂ. പിന്നെ പ്രത്യേകിച്ച് ഇൻവെർട്ടർ ടെക്നോളജി ആകുമ്പോൾ കറണ്ട് ബില്ലിലും നമുക്ക് നല്ല രീതിയിലുള്ള കമ്മി കിട്ടുന്നുണ്ട് അല്ലേ ബ്രോ? അപ്പോൾ നമുക്കിനി അടുത്ത് നമുക്ക് കൂളറിൻ്റെ സെക്ഷനിലേക്ക് കടന്നാലോ അല്ലേ? ഇപ്പോൾ നമ്മളങ്ങനെ കൂളറിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കാൻ വേണ്ടി പോവാണ്. ബജാജ് ആണല്ലേ ആദ്യം ഇരിക്കുന്നത്? അതെ. എന്ത് വില വരും അതിന്? ബജാജ് നമുക്ക് 35 ലിറ്റർ 23 ലിറ്റർ ഒക്കെ സ്റ്റാർട്ടിങ് വരുന്നത്. 23 ഒക്കെ വരുമ്പോഴത്തേക്ക് ഒരു 6,000 റേഞ്ച് ഒക്കെ വരും. 6,000 രൂപ. ഈ ലിറ്റർ എന്ന് ഉദ്ദേശിക്കുന്നത് നമുക്ക് ഇതിൽ ഒഴിച്ചു കൊടുക്കാനുള്ള വെള്ളത്തിന്റെ അളവാണ്. ഓക്കെ. അപ്പൊ തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കണം നമ്മൾ? ഇല്ല, നമുക്ക് ജസ്റ്റ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നെ ചില മോഡൽസിന് നമുക്ക് ഐസ് ചേമ്പർ വരുന്നുണ്ട്. ഐസ് ഇട്ട് കൊടുക്കാം. ഈ മോഡലൊക്കെ വരുമ്പോഴത്തേക്ക് ഐസ് ചേമ്പർ ഉള്ളതാണ്.
ഐസ് ചേമ്പറുള്ള മോഡലാണ് അല്ലേ ബജാജിന്റെ? ടോപ്പിൽ നമുക്ക് ഐസ് ഇട്ട് കൊടുക്കാം, വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ റൊട്ടേഷൻ അനുസരിച്ച് അത് കൂളായിക്കൊണ്ടിരിക്കും അല്ലേ? അപ്പോൾ ഇതിനൊക്കെ എനിക്ക് തോന്നുന്നു അതിനൊക്കെ വരുമ്പോഴത്തേക്ക് ഐസ് ചേമ്പർ അല്ല, ഡയറക്റ്റ് വെള്ളത്തിന്റെ ഒരു കൂളിംഗ് ആയിരിക്കും നമുക്ക് വരുന്നത്. ഇതിനെന്ത് വില വരും നമുക്ക് ഈ ഒരു മോഡലിന്? അത് വരുമ്പോഴത്തേക്ക് നമുക്ക് 10,000 വരുന്നത്, 19,900 വരും അല്ലേ? നമ്മുടെ ക്ലൈമറ്റിന് ഇത് അനുയോജ്യമായ 35 ലിറ്റർ കപ്പാസിറ്റി ആണല്ലോ, 35 ലിറ്റർ വെള്ളം. ഏകദേശം നമുക്ക് ഇപ്പോൾ യൂസേജ് അനുസരിച്ച് ഒരു 12 മണിക്കൂറൊക്കെ യൂസ് ഉള്ളതെന്നുണ്ടെങ്കിൽ ഏകദേശം 3 ദിവസം വരെയൊക്കെ നിൽക്കും വെള്ളം നിൽക്കും അല്ലേ? ഓക്കെ. അപ്പോൾ AC വാങ്ങാനുള്ള ബഡ്ജറ്റ് ഇല്ലാത്ത ആളുകൾക്ക് ഇതുപോലെയുള്ള കൂളറുകൾ നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതേ ഉള്ളൂ. ഈ പറയുന്ന പോലെ ഒരു 9,000 അല്ലെങ്കിൽ 6,000 രൂപ ഉണ്ടല്ലേ? 6,000 രൂപ ഉണ്ട്. അപ്പോൾ നമുക്ക് നല്ല ലാഭകരമായ രീതിയിൽ നിങ്ങൾക്ക് ഇപ്പോൾ അത്യാവശ്യം തണുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് ബജാജിന്റെ മറ്റൊരു മോഡൽ അല്ലേ? ഇതിനെന്ത് വില വരും? അത് 25 ലിറ്റർ ആണ്. അത് വരുമ്പോഴത്തേക്ക് 8,900 അല്ലേ? 25 ലിറ്റർ അല്ലേ? ഓക്കെ. പിന്നെ അടുത്ത മോഡൽ നോക്കാം. 23 ലിറ്ററിന്റെ ആണ് 2 മോഡൽ വരുന്നത്. അതൊക്കെ വരുമ്പോഴത്തേക്ക് 6,000, 6,500. 23 ലിറ്ററിന്റെ 6,000, 6,500 രൂപ വില വരുന്നതാണ് കേട്ടോ. ഇതെനിക്ക് കൊണ്ട് കുറച്ചും കൂടി കാലികമായിട്ടുള്ള ഒരു ലേറ്റസ്റ്റ് ഡിസൈൻ ആയിട്ടുള്ള ഒരു മോഡലാണ്. എത്ര ഇതിന് വരുന്നത്? അതിന് 6,500 രൂപയാണ് വരുന്നത്. പിന്നെ സ്നോ വെന്റ് എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ ടവർ ഫാനാണ്. ഓക്കെ. ഇത് സ്നോവെന്റ് ഒക്കെ ഇത് കമ്പനി മോഡലാണ്, ബജാജിന്റെ ആണ് കേട്ടോ ടവർ ഫാൻ. ടവർ ഫാൻ എങ്ങനെയാണ് വില? ടവർ ഫാൻ ഒക്കെ വരുമ്പോഴത്തേക്ക് ഒരു 4,000, 3,500 ആ റേഞ്ച് വരുന്നത് അല്ലേ? ഇവിടെ ബട്ടർഫ്ലൈയുടെ വിൻഡി എന്ന് പറഞ്ഞ മോഡൽ, വിൻഡി എന്ന് പറയുന്ന ഒരു 4,000 രൂപ ആ റേഞ്ചിലുള്ള ടവർ ഫാൻ ആണല്ലേ? അപ്പോൾ താങ്കളുടെ ഒരു പ്രിഫറൻസ് അനുസരിച്ച് നമ്മൾ ഈ വാട്ടർ കൂളർ വാങ്ങുന്നതാണോ അല്ലെങ്കിൽ ഒരു ടവർ ഫാൻ ആണോ? എങ്ങനെയാണ് കൂളിംഗ് എഫിഷ്യൻസിയും കാര്യങ്ങളൊക്കെ? കൂളിംഗ് വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൂടുതൽ നമുക്ക് വാട്ടർ കൂളറാണ്, എയർ കൂളറിൽ മാത്രമേ നമുക്ക് ഒരു കൂളിംഗ് കിട്ടുള്ളൂ. മറ്റേന്ന് പറഞ്ഞ ഫാൻ മാത്രമാണ് വർക്ക് ചെയ്യുന്നത്. ഓക്കെ. അപ്പോൾ വെള്ളത്തിന്റെ സർക്കുലേഷൻ വരുമ്പോഴത്തേക്കാണ് നമുക്കൊരു ഒരു തണുപ്പ് നമുക്ക് ഫീൽ ചെയ്യും അല്ലേ ഫ്രണ്ട്സ്? അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ QRS എന്ന് പറയുന്ന നമ്മുടെ ഷോപ്പിലെ നമ്മുടെ AC-യുടെ വിശേഷങ്ങൾ. അപ്പോൾ ഈ ഒരു കട സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ എറണാകുളം, കൊച്ചി, എറണാകുളം പാലാരിവട്ടം മേൽപ്പാലത്തിൻ്റെ ഫ്ലൈ ഓവറിൻ്റെ തൊട്ട് അടുത്ത് തന്നെയാണ് നമ്മുടെ എടപ്പള്ളി അഞ്ചുമന ക്ഷേത്രത്തിൻ്റെ ആ ഒരു പരിസരത്ത് തന്നെയാണ് നമുക്ക് ഈ ഒരു ഷോറൂം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വരിക. ഏകദേശം നല്ല ഒരു ലാഭകരമായിട്ടുള്ള വിലയിലാണ് അവർ എല്ലാ ബ്രാൻഡുകളുടെ വിലയും പറഞ്ഞിട്ടുള്ളത്. എല്ലാ AC ബ്രാൻഡുകളുടെ ലൈനപ്പും നമുക്കിവിടെ അവൈലബിൾ ആണ്. ഈ ഒരു കാലഘട്ടത്തിലൊക്കെ നമുക്ക് AC ഇല്ലാതെ നമുക്ക് ഒരിക്കലും മുന്നോട്ട് പോകാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ഈ ഒരു കടയിൽ AC മാത്രമല്ല, TV, ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ തുടങ്ങിയ എല്ലാ സംഭവങ്ങളും നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇപ്പോൾ ഈ ഒരു കടയെക്കുറിച്ചുള്ള മറ്റ് പ്രൊഡക്ട്സിൻ്റെ വീഡിയോ വേണമെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ഡൗൺ നിങ്ങൾ ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇലക്ട്രോണിക് സീരീസ് 1-2 എപ്പിസോഡ്സ് ഇങ്ങനെ വരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ലോഞ്ച് ആവാനായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അൺടിൽ ദെൻ ബൈ ബൈ.